കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിഹാബ് മാട്ടുമുറി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു രാജി. യു ഡി എഫ് ധാരണ പ്രകാരം കാലാവധി തീരാൻ ഒന്നര മാസത്തോളം ബാക്കി നിൽക്കെയാണ് രാജി. കൂടുതൽ വിവരങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്നും സി ഫസൽ ബാബു നൽകും. വിനോദ്, ഇന്ന് നടന്ന, അതായത് വെള്ളിയാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിന് ശേഷമാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിഹാബ് മാട്ടുമുറി രാജിവെച്ചത്. കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പായിരുന്നു രാജി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഷിഹാബ് മാട്ടുമുറി തുടർന്ന് വരികയായിരുന്നു. എന്നാൽ ഇന്ന് നടന്ന, അതായത് വെള്ളിയാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ കോൺഗ്രസിലെ മറ്റൊരു മെമ്പറുമായി ചില അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ഇത് കയ്യാങ്കളിയുടെ വക്കോളം എത്തുകയും ചെയ്തതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെ ധൃതിപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. സെക്രട്ടറിയുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ രാജിക്കത്ത് ലഭിച്ചിട്ടുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരം അറിയിച്ചിട്ടുണ്ടെന്നും സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായി, അതായത് കൊടിയത്തൂർ പഞ്ചായത്തിൽ ഭരണസമിതി അധികാരമേറ്റത് മുതൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനാണ്. ആദ്യ ഒന്നേകാൽ വർഷം കരീംപഴങ്കലായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം. തുടർന്ന് ബാബു പൊലുകുന്നത്തിന് കുറച്ച് ദിവസം മാത്രമാണ് ഈ സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് രാജിവെക്കേണ്ടി വന്നു. തുടർന്നാണ് ഷിഹാബ് മാട്ടുമുറി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ ഒരു 40 ദിവസത്തോളം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനിയും ബാക്കിയിരിക്കുകയാണ് ഷിഹാബിൻ്റെ രാജി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭരണസമിതിയിൽ കോൺഗ്രസിലെ മറ്റൊരു മെമ്പറുമായുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയുടെ വക്കിലെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ഏറെ ധൃതിപ്പെട്ട് രാജിവെക്കുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിലെയും UDFലെയും പലരും ഷിഹാബ് മാട്ടുമുറിയെ അന്വയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വഴങ്ങിയിട്ടില്ല. രാജിയിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു. അതോടെയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി കൈമാറിയത്. പഞ്ചായത്ത് ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് മുതൽ കോൺഗ്രസിൽ ഗ്രൂപ്പിസവും മൂപ്പിളമ തർക്കവും രൂക്ഷമാണ്. പല വിഷയങ്ങളിലും കോവിഡ് കാലത്തുൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും ഇത് പ്രകടമായതുമാണ്. ഇതേ തുടർന്ന് തന്നെയാണ് ഇന്നുണ്ടായ രാജ്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി 40 ദിവസത്തോളം ഷിഹാബ് മാട്ടുമുറിക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരാൻ UDF ധാരണ പ്രകാരം അർഹതയുണ്ടായിരുന്നു. എന്നാൽ ഇത് വേണ്ടെന്ന് വെച്ച് രാജിവെച്ചതായാണ് അവർ. തീർച്ചയായിട്ടും ഭരണസമിതി യോഗത്തിൽ മറ്റൊരു കോൺഗ്രസ് മെമ്പർ കാര്യം അവതരിപ്പിച്ചപ്പോൾ പെട്ടെന്ന് പ്രകോപിതനായാണ് രാജി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് തീർത്തും അന്യായമാണ്. ഇത്തരം ഒരു രാജി വേണ്ടിയില്ലായിരുന്നു. തർക്കമുണ്ടായ കോൺഗ്രസ് മെമ്പറുടെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള പ്രകോപനമൊന്നും ഉണ്ടായിട്ടില്ലെന്നുമാണ് കോൺഗ്രസിലെയും UDFലെയും മറ്റ് മെമ്പർമാരിൽ നിന്നും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും ഇടത് മെമ്പർമാരിൽ നിന്നുമൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഷിഹാബ് മാട്ടുമുറിയുടെ ഒരു ധൃതിപ്പെട്ടുള്ള രാജി തന്നെയായിരുന്നു എന്നാണ്. പാർട്ടിയും അസന്തുഷ്ടരാണ്.